ഹലോ ഓൾ, അസ്സാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു കേക്ക് റെസിപ്പിയാണ്. ഡാൽഗോണ ചോക്കോ കേക്കാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, മാത്രമല്ല സിമ്പിളാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ഒരു ക്ലീൻ ആയിട്ടുള്ള ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ടയാണ് പൊട്ടിച്ച് വയ്ക്കുന്നത്. എഗ് യോക്കും എഗ് വൈറ്റും നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ ബീറ്റർ യൂസ് ചെയ്തിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ടും ഫോർക്ക് വെച്ചിട്ടൊക്കെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഞാനിവിടെ 1 മിനിറ്റോളം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ 1/2 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെ ആയിട്ട് ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒപ്പിട്ടിട്ട് ബീറ്റ് ചെയ്യരുത്. അപ്പോൾ ഇതാ നമ്മുടെ എഗ് വൈറ്റ് ഇവിടെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡാൽഗോണയുടെ മിക്സ് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ക്ലീൻ ആയിട്ടുള്ള ബൗൾ എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും 1 ടേബിൾ സ്പൂൺ ഷുഗറും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ കോഫി മിക്സ് ഇവിടെ നന്നായിട്ട് തന്നെ ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ഇളം ചൂടുള്ള പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു 10 സെക്കൻഡ് കൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു അരിപ്പയിലേക്ക് 1/2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് എഗ് യോക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം എഗ് യോക്ക് ആഡ് ചെയ്യുമ്പം ഓരോന്ന് വീതമായിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു മിക്സിലേക്ക് മുട്ടയുടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഈ മിക്സ് മുട്ടയുടെ വെള്ളയിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ വിനെഗറും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ കേക്ക് ബാറ്റർ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാനിലേക്ക് ആദ്യം ഒരു തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബേക്കിംഗ് ടിന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് 30 to 35 മിനിറ്റ്സ് ലോ ഹീറ്റിലൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ ഒരു 30 മിനിറ്റ്സ് ആയപ്പോൾ തന്നെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കേക്ക് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 1/4 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് കോഫി പൗഡറും അതുപോലെ തന്നെ ആവശ്യത്തിന് ഷുഗറും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കണം. അതിനായിട്ട് തന്നെ ഞാനിവിടെ ഒരു 1/4 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നമ്മുടെ കേക്കിന്മേൽ ഈവൻ ആയിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സ്പാച്ചുല വെച്ചിട്ട് തന്നെയാണ് ഒരു ചെറിയ ഡിസൈൻ ആക്കി കൊടുത്തിട്ടുള്ളത്. ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ 4 ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതാണ്. ഇഷ്ടമായാലും ഉറപ്പായാലും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല റെസിപ്പീസിനായിട്ട് മോമി റെസിപ്പീസ് എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.